ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു ചാരിറ്റി പ്രവർത്തകനെതിരെ രംഗത്ത് വന്നിട്ടുള്ള ഒരാളല്ല ഞാൻ. ഒരു കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് ഈ ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഓൺലൈൻ സാധ്യതകൾ മുൻനിർത്തി ഇത്തരം ചാരിറ്റി ചാരിറ്റിയുമായി മുന്നോട്ട് വരുന്ന വ്യക്തികൾ അവർ വലിയ രീതിയിലുള്ള ഫിനാൻഷ്യൽ മിസ് അപ്രോപ്രിയേഷനുകൾ ഉണ്ടാകുന്നു. അത് വലിയ രീതിയിലുള്ള കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും അതുപോലെ തന്നെ തട്ടിപ്പിനും ഇതിന് മറ്റൊരു തലം കൂടിയുണ്ട്. അത് അത് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, സാമൂഹ്യ വിരുദ്ധ തലം കൂടിയുണ്ട്. അതായത് നാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു, പെൺവാണിഭ പ്രവർത്തനങ്ങൾ നടത്തുന്നു, ഈ ചാരിറ്റിയുടെ പേരിൽ മറ്റ് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതൊരു പച്ചയായ യാഥാർത്ഥ്യം. ഇത് ഞാൻ നിങ്ങളുടെ നമ്മൾ ഈ ഒരു മീറ്റിംഗിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചർച്ചയിൽ ഞാൻ പറയുന്നത്, ഒരു അഭിഭാഷകനെന്നുള്ള എല്ലാവിധ ഉത്തരവാദിത്വവും എന്റെ ഭാഷയിൽ കാണിക്കണമെന്ന് 1961 അഡ്വക്കേറ്റ്സ് ആക്ട് പറയുന്നുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വളരെ വ്യക്തിപരമായി എല്ലാ തെളിവുകളും എന്റെ കൈവശമുണ്ട്. എന്റെ കൈവശമുണ്ട് തെളിവുകൾ എന്ന് പറയുമ്പോൾ, എന്നാൽ നിങ്ങൾക്കത് പോലീസിൽ കൊടുത്തിട്ട് ഈ ചാരിറ്റി പ്രവർത്തകരെ അങ്ങ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചുകൂടെ എന്ന് ഒരു മറുചോദ്യം നിങ്ങൾ ചോദിച്ചേക്കാം. ഞാൻ പറയുന്നു, നേരിട്ട് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ ആപ്പീസിൽ പോയി ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയ ഒരാളാണ് ഞാൻ. നേരിട്ട് ഇന്ത്യയുടെ ട്രൈബൽ മന്ത്രാലയത്തിലെ മന്ത്രിയെ നേരിട്ട് കണ്ട്, ഇന്ത്യയുടെ ക്യാബിനറ്റ് മന്ത്രിയെ കണ്ട് പരാതി നൽകിയ ഒരാളാണ് ഞാൻ. SC ST കമ്മീഷനെ നേരിട്ട് കണ്ട് പരാതി നൽകിയ ഒരാളാണ് ഞാൻ. എന്തുകൊണ്ട് ഈ ട്രൈബൽ മന്ത്രാലയം എന്നൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോൾ, പ്രധാനമായും ഇതിന് ചൂഷണത്തിന് വിധേയമാകുന്ന അല്ലെങ്കിൽ ഈ ചാരിറ്റിക്ക് നേരത്തെ വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആദിവാസികളായിരുന്നു. ഈ ആദിവാസികളെ മുൻനിർത്തി അവരുടെ ചിത്രങ്ങൾ, അവരുടെ ഫോട്ടോകൾ, അവരുടെ ദൈന്യതകൾ, അവരുടെ രോഗങ്ങൾ, അവരുടെ വീടുകൾ ഒക്കെ കാണിച്ചുകൊണ്ടായിരുന്നു ആദ്യ ഘട്ടത്തിൽ ചാരിറ്റിയുടെ ഒരു തട്ടിപ്പ് അരങ്ങേറിയിരുന്നത്. എന്നാൽ അത് പിന്നീട് അവയവ മാഫിയകളിലേക്ക് എത്തി നിൽക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നേരത്തെ ഞാൻ ഈ ട്രൈബുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് ഇവരെയൊക്കെ അറിയിക്കുകയും ഇതിനെതിരെയുള്ള പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ളത്. ഞാൻ ആദ്യത്തെ പരാതി നൽകുമ്പോൾ ഈ ഫിറോസ് കുന്നംപറമ്പിൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന കേച്ചേരി എന്ന് പറയുന്ന, രാജേഷ് രാമൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ സുശാന്ത് നിലമ്പൂർ എന്ന് പറയുന്ന ഇത്തരം വ്യക്തികളൊന്നും ചിത്രത്തിലേ ഇല്ല. അവർ ഈ ഒരു ചാരിറ്റിയിലേക്ക് ഇറങ്ങിയിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എനിക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു പ്രവർത്തനമോ അല്ലെങ്കിൽ ഒരു പരാതി നൽകലോ ഒന്നുമല്ല ഇവിടെ നടക്കുന്നത്. ഈ വർഷയിലേക്ക്, ഇപ്പം താങ്കളുടെ ചർച്ച വർഷയുടെ ഒരു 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 കാര്യം മുൻനിർത്തി ആയതുകൊണ്ട് അതിലേക്ക് ഞാൻ ഏറ്റവും പെട്ടെന്ന് വരാം. വർഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ വർഷയുടെ കേസ് എന്ന് പറയുന്നത് ദാറ്റ് ഈസ് എ ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ്. മഞ്ഞുമലയുടെ ഒരു അറ്റം അത് നമ്മൾ കണ്ടിരിക്കും. ആ അറ്റം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. മഞ്ഞുമല ശരിക്കും ഒരു കടലിൽ ഉണ്ടാകുക എന്ന് പറയുന്നത് അതിന്റെ ഒരു അറ്റമേ ഒരു കപ്പൽ ഓടിക്കുന്ന ഒരാൾ കാണുള്ളൂ, അല്ലെങ്കിൽ കപ്പൽ ഇരുന്നുകൊണ്ട് ഒരാൾ കാണുള്ളൂ. അതിനടിയിലേക്കാണ് അതിന്റെ വലിയ ആഴമുള്ളത്. പർവ്വതത്തേക്കാൾ വലിയ, അതായത് 16 എവറസ്റ്റുകൾ ഇറങ്ങിപ്പോകുന്ന കടലുകൾ നമുക്കുണ്ട്. അത്തരത്തിൽ ഈ ചാരിറ്റി തട്ടിപ്പിന്റെ ആ ഒരു പർവ്വതീകരണമുള്ള, അല്ലെങ്കിൽ ആ പർവ്വതത്തിന്റെ ആഴമുള്ള ആ വേരുകൾ മുഴുവൻ ഉള്ളത് മുഴുവൻ കടലിനുള്ളിലാണ്, അല്ലെങ്കിൽ കാണാമറിയത്ത. ഇപ്പോൾ വർഷയുടെ പേരിൽ വന്നിരിക്കുന്ന പരാതിയിന്മേലാണല്ലോ ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. ദാറ്റ് ഈസ് ടിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ്. അത് മഞ്ഞുമലയുടെ ഒരു അറ്റമാണ്. ആ അറ്റത്ത് നിന്ന് മലയാളികൾ ചർച്ച ചെയ്യാൻ തുടങ്ങട്ടെ, അവിടെ തുടങ്ങട്ടെ. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, ഈ ചാരിറ്റി തട്ടിപ്പിന്റെ ഹവാല എന്ന്, കുഴൽപ്പണം എന്ന് ആദ്യമായി പറഞ്ഞ ആള് ഞാൻ തന്നെയാ. അത് മനോരമയുടെയും മാതൃഭൂമിയുടെയും ലേഖകന്മാർ എന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ, ഇതിൽ ഹവാല ഇടപാടുണ്ട്, ഇതിൽ കുഴൽപ്പണ ഇടപാടുകളുണ്ട്, ഇത് ഫണ്ട് മിസ് അപ്രോപ്രിയേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ. അങ്ങനെ തന്നെയാണ് ഈ ചർച്ചകൾ പുറത്ത് വന്നിട്ടുള്ളതും. അപ്പോഴൊക്കെ IG വിജയസാഗർ ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിച്ചു, എങ്ങനെയാണ് ബാങ്കിലൂടെ ഹവാല ഇടപാട് നടക്കുക എന്ന്. വളരെ വളരെ, അതായത് മാധ്യമപ്രവർത്തകരെ പുച്ഛിച്ചുകൊണ്ടുള്ള മറുചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. പക്ഷെ ഞാൻ പറയാം, RBI ഒരു സർക്കുലർ എന്റെ കയ്യിലുണ്ട്. അതിൽ RBI, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഹവാല ഇടപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ ട്രാൻസാക്ഷൻ ഉണ്ടാകുന്നില്ല മണിയുടെ, കറൻസിയുടെ. പക്ഷേ അവിടെ നിന്ന് ഒരാൾ കൊടുക്കുന്നു, ഇവിടെ ഒരാൾ മേടിക്കുന്നു, അതിനൊരു വലിയ കമ്മീഷൻ ഉണ്ടാകുന്നു, ബാങ്കിങ്ങിലേക്ക് ഇത് കയറുന്നേ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ഫിറോസിൻ്റെത് ഉൾപ്പെടെയുള്ള ഈ ഇപ്പോൾ നടക്കുന്ന ചാരിറ്റി പ്രവർത്തകരുടെ മുഴുവൻ ഇടപാടുകളും ബാങ്കിനുള്ളിൽ കയറുന്നു, എന്നിട്ട് ഡിമോണിറ്റൈസേഷന്റെ ഭാഗമായി ഉണ്ടായ എല്ലാ റെസ്ട്രിക്ഷനുകളെയും മറികടന്നുകൊണ്ട് ആ പണം ഇവിടെ എത്തുന്നു. അത് വളരെ സുരക്ഷിതമായ
വെള്ളമണിയായി വൈറ്റ് മണിയായി ഇവരുടെ കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഏറ്റവും ആദ്യം പരാതി നൽകുന്നത് 2016ലാണ്. 2016ൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഭ്യന്തര മന്ത്രാലയത്തിന്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനാണ് പരാതി നൽകുന്നത്. അതോടൊപ്പം ട്രൈബൽ മന്ത്രാലയത്തിന് നൽകുന്നു, SST കമ്മീഷന് നൽകുന്നു, കേന്ദ്ര എൻഫോഴ്സ്മെന്റിന് നൽകുന്നു, കേരള എൻഫോഴ്സ്മെന്റിന് നൽകുന്നു, കേരള DGP നൽകുന്നു. ഇതിൽ യാതൊരുവിധ അന്വേഷണങ്ങളും നടക്കുന്നില്ല. ഒടുവിൽ ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു IB ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടുണ്ടായി കേരളത്തിൽ. ആ റിപ്പോർട്ടിന്റെ പകർപ്പ് നമുക്ക് ലഭ്യമായപ്പോൾ നമ്മൾ അതെന്ത് ചെയ്തു, നമ്മൾ അത് നേരെ ചീഫ് സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തു. ഇതിൽ അന്വേഷണം ഉണ്ടാകണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അതായത് എന്തുകൊണ്ട് നേരിട്ടൊരു പരാതിയിലേക്ക് പോയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രവീൺ ജി, ഇതിൽ വിക്ടിംസ് ആയിട്ടുള്ള ആളുകൾ, ഇരകളായിട്ടുള്ള ആളുകൾ, കാരണം ഇവർ വലിയൊരു ടാക്ടിക്സ് ആണ് ഇവർ കളിക്കുന്നത്, വലിയൊരു കൊള്ളയാണ് ഇവർ നടത്തുന്നത്. അതിന് വലിയൊരു ലീഗൽ അഡ്വൈസ് ഇവർക്ക് കിട്ടുന്നുണ്ട്, വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഒരു ലീഗൽ അഡ്വൈസ് ഇവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഒരു പിഴവ് പോലും ഉണ്ടാകാതിരിക്കാൻ ഇവരെപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. പക്ഷെ ഇവർക്ക് പിഴച്ച വഴികളിലൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ആ പിഴച്ചപ്പോഴാണ് നമ്മൾ പരാതി കൊടുത്തത്. ഒരു കാര്യം നിങ്ങളുടെ ചാനലിലൂടെ ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കേരളത്തിൽ നടക്കുന്ന ഈ ഈ പറയുന്ന ചാരിറ്റി, ഓൺലൈൻ ചാരിറ്റി തട്ടിപ്പുകളെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചിട്ടുണ്ട്. 10 രൂപയുടെ വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എടുക്കാമല്ലോ, നിങ്ങളുടെ ചാനലിൽ അത് പ്രദർശിപ്പിക്കൂ. അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന കൊടുത്തിട്ടുള്ള പരാതിയിൽ ഇപ്പോഴൊന്നുമല്ല, അന്നിവർ ഈ പറയുന്ന ന്യൂജൻ ചാരിറ്റിക്കാർ രംഗത്ത് വന്നിട്ടില്ല, അതെന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അപ്പോൾ അത് മാത്രമല്ല പ്രവീൺ ജി, ഞാൻ നടത്തിയിട്ടുള്ള ഞാൻ എന്ന് പറയുന്നത് ഞാൻ ഒരു വലിയ ആളായതുകൊണ്ടോ ഞാൻ എന്തെങ്കിലും ഒന്നുമല്ല, ഞാൻ നിങ്ങൾ ദയവ് ചെയ്ത് അതിന്റെ ഒരു തലത്തിൽ മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഒറ്റപ്പെട്ടുള്ള ഒരു പോരാട്ടം, ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തേണ്ടി വന്നിട്ടുള്ള ഒരു ഗതികേടിലാണ് ഈ ഞാൻ എന്ന് ഞാൻ പറയുന്നത്. അതായത് പരാതി കൊടുക്കുന്നു, ആ പീസുകൾ കയറി ഇറങ്ങി പരാതികൾ കൊടുക്കുന്നു, അവർ ചോദിക്കുന്നു തെളിവുകൾ എവിടെ. ഞാൻ പറയുന്നു ഇതാ തെളിവ്, അന്വേഷണ വിധേയമാക്കൂ. നിലമ്പൂരിലെ കാര്യം എനിക്കറിയാം, RSS ഉൾപ്പെടെയുള്ള അതല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെതിരെ പരാതികൾ നൽകിയിട്ടുണ്ട്. അവരുടെ പരാതിയിലെ FIR പോലും കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലുണ്ട്. അവരുടെ താല്പര്യ പ്രകാരമാണ് അവർ പരാതി കൊടുത്തത് എന്നുള്ളത് കൊണ്ടാണ് ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയത്. ഞാൻ പോയിന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇവിടെ പരാതികളില്ലാത്തത് കൊണ്ടല്ല പ്രവീൺ ജി ഇവിടെ ഇവർ നടപടികൾ എടുക്കാത്തത്, പരാതികളുണ്ട്. ഒരു കാര്യം അതിന് സിമ്പിളായിട്ട് ഞാൻ സൂചിപ്പിക്കാം. കേരളത്തിലെ ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള ശ്രീമതി KK ശൈലജ ടീച്ചർ, അവർ രേഖാമൂലം അവരുടെ ക്യാബിനറ്റ് ഹെഡായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകുന്നു. എന്താ പരാതി? പരാതിയിൽ പറയുന്നത് ആശുപത്രി മാഫിയ, സ്വകാര്യ ആശുപത്രികളും അതുപോലെ തന്നെ ഈ ഓൺലൈൻ ചാരിറ്റി മാഫിയകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ചാരിറ്റി തട്ടിപ്പുകൾ നടക്കുന്നു, ഇതിനെതിരെ നടപടികൾ ഉണ്ടാകണം, ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടാവണം, ഈ ചാരിറ്റി ഓൺലൈൻ ചാരിറ്റി റെഗുലേറ്റ് ചെയ്യണം, അതായത് അത് കൃത്യമായി റെഗുലേറ്റ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ക്യാബിനറ്റ് മന്ത്രി റിട്ടൺ പരാതി കൊടുക്കുകയാണ് സ്വന്തം ക്യാബിനറ്റ് ഹെഡായിട്ടുള്ള മുഖ്യമന്ത്രിക്ക്. ഇത് ലോകത്തിൽ എവിടെയും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 2, അങ്ങനെ ഒരു പരാതി കൊടുത്തത് പെരുമന എങ്ങനെ അറിഞ്ഞു എന്നുള്ളതല്ലേ. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി, സാമൂഹ്യ സുരക്ഷാ മന്ത്രി അവരുടെ ഫേസ്ബുക്ക് പേജിൽ, ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ വളരെ കൃത്യമായി ഇത് പബ്ലിഷ് ചെയ്യുന്നു. ഞാൻ മുഖ്യമന്ത്രിക്ക് രേഖാമൂലം ഓൺലൈൻ ചാരിറ്റി തട്ടിപ്പ് കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകി എന്ന് പറഞ്ഞുകൊണ്ട് അവർ അത് ഫേസ്ബുക്ക് പേജിലിടുന്നു. 2, കേരള നിയമസഭയിൽ ശ്രീ പിണറായി വിജയൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, പ്രഖ്യാപിക്കുന്നു ഓൺലൈൻ രംഗത്ത് ചാരിറ്റി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ, ഓർഡിനൻസുകൾ, നിയമങ്ങൾ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഓൺ റെക്കോർഡാണ്. നിയമസഭയിലെ രേഖകൾ എടുത്ത് പരിശോധിക്കൂ, പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ, കേരള മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഡോക്ടർ മുഹമ്മദ് അഷീൽ, കേരളത്തിലെ ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്, അദ്ദേഹത്തിന് ഈ ചാരിറ്റിയുടെ, ഓൺലൈൻ ചാരിറ്റി തട്ടിപ്പുകാർ, കൊള്ളക്കാർ ഈ കണ്ട കാലം മുഴുവൻ അപമാനിക്കുകയും അതുപോലെ തന്നെ അയാളെ പേഴ്സണലായി ആക്രമിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ അയാൾ പരാതികൾ നൽകിയിട്ടുണ്ടല്ലോ, അയാൾ പബ്ലിക് ലൈവുകൾ വന്നിട്ടുണ്ടല്ലോ. ഏറ്റവും ഒടുവിൽ 1.5 ആഴ്ച മുമ്പാണ് ഞാൻ ആരോഗ്യമന്ത്രി KK ശൈലജ ടീച്ചറുടെ പേഴ്സണൽ നമ്പറിലേക്ക് ഫോൺ ചെയ്യുന്നത്. കോഴിക്കോട് ബേപ്പൂരിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷന്റെ പേരിൽ നടന്നിട്ടുള്ള ഒരു തട്ടിപ്പ്,
17 ലക്ഷം രൂപ അമൃത ആശുപത്രി എസ്റ്റിമേറ്റഡ് ഇട്ടിട്ടുള്ള ആ ഒരു സർജറിക്ക് വേണ്ടി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ 15 ലക്ഷം രൂപ നൽകുകയും ബാക്കി തുക ആ നാട്ടുകാർ ചേർന്നുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം ഈ ഓൺലൈൻ തട്ടിപ്പുകാർ രംഗപ്രവേശനം ചെയ്ത് വാട്സാപ്പിലൂടെ ആ കുട്ടിയുടെ ഫോട്ടോ എടുത്തുകൊണ്ട് 30 ലക്ഷത്തോളം രൂപ പിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഈ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഈ നാട്ടുകാർ ഈ കമ്മിറ്റി പിരിച്ചുവിട്ടു. ഞാൻ ഉടൻ മറ്റൊന്നും ചെയ്തില്ല, ഞാൻ നേരെ ഫോൺ എടുത്തിട്ട് കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ശൈലജ ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ ഫോണിലേക്ക് ഞാൻ ഫോൺ ചെയ്തു. മറുതലയ്ക്കൽ ഒരു ഫോൺ എടുത്തു, ഞാൻ പറഞ്ഞു വലിയ ഗുരുതരമായിട്ടുള്ള കേരളത്തിലെ നികുതിദായകരുടെ ജനങ്ങളുടെ പണം അപഹരിക്കുന്ന ഒരു സംഘം ഇവിടെയുണ്ട്, എനിക്ക് പരാതിയുണ്ട്, എനിക്ക് ടീച്ചറോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. കോവിഡിന്റെ അത്രയും വലിയൊരു വ്യാപനം നടക്കുന്ന ഒരു ഘട്ടമായത് കൊണ്ട് തന്നെ പ്രൈവറ്റ് സെക്രട്ടറി ആണോ പേഴ്സണൽ സെക്രട്ടറി ആണോ എനിക്കറിയില്ല. അദ്ദേഹം ഫോൺ എടുത്ത് എന്നോട് പറഞ്ഞു താങ്കൾ ഡോക്ടർ മുഹമ്മദ് അഷീലിനെ ബന്ധപ്പെടൂ, ആ പരാതി നൽകൂ, തീർച്ചയായിട്ടും താങ്കളുടെ ഈ പരാതി, ഞാൻ പറഞ്ഞു ഇത് ഓൺ റെക്കോർഡാണ്, ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഇത് 1.5 ആഴ്ച കാലം മുമ്പാണ് ആ തട്ടിപ്പ് നടത്തുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇവരൊക്കെ എങ്ങനെയാണ് ഇത് ഈ തട്ടിപ്പിന്റെ കാര്യത്തിൽ ഓൺലൈൻ ചാരിറ്റി പേരിൽ നിസ്സഹായരാവുന്നത്. ഞാൻ പറയുന്നു എന്തുകൊണ്ടാണ് ഇത് അന്വേഷണം നടക്കാത്തത് എന്നുള്ളത് വ്യക്തമായ കാരണം എനിക്കറിയാം. ഈ ഒരു അവസരത്തിൽ ഞാൻ വെളിപ്പെടുത്തുന്നില്ല, പക്ഷെ ഒരു കാര്യം പറയട്ടെ, കോടതിയെ സമീപിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് പ്രവീൺജി മനസ്സിലാക്കുന്നുണ്ടോ? അതായത് സാധാരണഗതിയിൽ ഇത്തരം കേസുകളുമൊക്കെ ആയി കോടതിയിൽ പോകുമ്പോൾ ഹൈക്കോടതി സ്വാഭാവികമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ അപ്രോപ്രിയേറ്റ് ഫോറങ്ങളെ സമീപിച്ചിട്ടുണ്ടോ, നിങ്ങൾ അതായത് ഗവൺമെന്റിനെ സമീപിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് അടിവരയിട്ടുകൊണ്ട് നിങ്ങളുടെ ചാനലിൽ പറയാൻ പറ്റും എല്ലാ അപ്രോപ്രിയേറ്റ് ഫോറങ്ങളെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുതൽ കേരളത്തിന്റെ ഏറ്റവും ലോക്കൽ പോലീസ് വരെയുള്ള എല്ലാ സംവിധാനങ്ങളെയും സമീപിച്ചതിന്റെയും അവരിതൊന്നും അന്വേഷിക്കാത്തതിന്റെയും തെളിവുകൾ ഡോക്യുമെന്റുകളായിട്ട് നമ്മളുടെ കൈവശമുണ്ട്.